Hi, Redox reactions. We will continue balancing of Redox reaction. We will do the last example. Basic media example. We will do the example. Practice the examples. We will do the examples. We will do the previous exam. We will do the balancing practice. ചെയ്തു പഠിക്കുന്നത് കാരണം മാത്തമാറ്റിക്സ് പോലെ പ്രോബ്ലം ചെയ്യുന്ന പോലെയാണ് ഒരു സ്റ്റെപ്പ് തെറ്റി കഴിഞ്ഞാൽ മൊത്തം അങ്ങോട്ട് തെറ്റും സോ നിങ്ങൾ സ്വയം ചെയ്തൊന്ന് പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ എക്സാം ഇത് ശരിയാവുള്ളൂ ഓക്കെ ശരി അപ്പോൾ ദേ നോക്കൂ നമ്മൾ സ്റ്റെപ്പുകൾ നമുക്കറിയാം ഒരു അഞ്ച് സ്റ്റെപ്പുകൾ ഉണ്ടല്ലേ ഒന്നാമത്തെ സ്റ്റെപ്പ് തന്ന ക്വസ്റ്റ്യൻ നരക്ക എഴുതിയിട്ട് എല്ലാ എലമെന്റുകളുടെയും ഓക്സിഡേഷൻ സ്റ്റേറ്റ് കണ്ടുപിടിക്കലാണ് സോ ഈ എക്സാമ്പിൾ ഒരു വെറൈറ്റി ഉണ്ട് ട്ടോ സാധാരണ കുട്ടികൾ തെറ്റിക്കുന്ന ഒരു പുതിയ കാര്യം ഇതിലുണ്ട് അതുകൊണ്ടാണ് ഈ എക്സാമ്പിൾ തന്നെ ഞാൻ സെലക്ട് ചെയ്തത് MnO2 BrO3 എല്ലാവരും ചാർജ് കണ്ടുപിടിക്കുകയാണ് മുമ്പ് ചെയ്തൊരു എക്സാമ്പിൾ തന്നെയാണത് അപ്പോൾ ഓക്സിജൻ ഈ കോമ്പൗണ്ട് ഓക്സിജൻ -2 നാല് പേരാകുമ്പോൾ -8 അപ്പോൾ മാംഗനീസ് എന്തായിരിക്കും +7 ആയിരിക്കും അല്ലേ ഒരു മൈനസ് ബാക്കി വേണ്ടേ മാംഗനീസ് +7 ആണ് സോ നമുക്ക് ഈ ചാർജ് മാച്ച് കളയാം നമുക്ക് പെർ എലമെൻ്റ് ചാർജാണ് ആവശ്യം ബി ആർ -2 തന്നിട്ടുണ്ട് ഇത് മുമ്പ് നമ്മൾ കണ്ടുപിടിച്ച പോലെ തന്നെ ആളാണ് ടോട്ടൽ ചാർജിൻ്റെ 0 ആണ് കേട്ടോ ആഡ് ചെയ്യുമ്പോൾ 0 വരണം ഓക്സിജൻ -2 രണ്ട് പേര് -4 അപ്പോൾ മാംഗനീസ് എന്തായിരിക്കും +4 അല്ലേ എങ്കിലല്ലേ പൂജ്യം വരുള്ളൂ മാംഗനീസ് +4 ആണ് ആകെ ഒരു മാംഗനീസ് ഉള്ളൂ അത് +4 ആണ് ഓക്കെ യെസ് ഇനി ഇത് ചെയ്യുമ്പോൾ ഓക്സിജൻ -2 വെറൈറ്റി ഒരു കോമ്പൗണ്ട് ആണത് മൂന്ന് പേരാകുമ്പോൾ -6 ഒരു മൈനസ് ബാക്കിയുണ്ട് അപ്പോൾ ബ്രോമിൻ എങ്ങനെയായിരിക്കും +5 ആയിരിക്കും അല്ലേ +5 കാരണം ഒരു ആഡ് ചെയ്യുമ്പോൾ ഒരു മൈനസ് ബാക്കി വേണം അപ്പോൾ ഇത് ബ്രോമിൻ +5 ആണ് ആകെ ഒരു ബ്രോമിനേ ഉള്ളൂ സോ +5 ആണ് സോ നമ്മൾ എന്ത് ചെയ്തു ഫസ്റ്റ് സ്റ്റെപ്പിൽ എല്ലാ എലമെൻറ്റുകളുടെയും ഓക്സിഡേഷൻ സ്റ്റേറ്റ് കണ്ടുപിടിച്ചു ഇനി വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യാം ആ ചാർജ് ചേഞ്ച് ചെയ്ത എലമെൻറ്റുകളൊന്ന് അണ്ടർലൈൻ ചെയ്തിടാം നമുക്ക് നല്ല കാര്യമാണെന്ന് അണ്ടർലൈൻ ചെയ്തിടാം ഓക്കെ ദെൻ സെക്കൻഡ് സ്റ്റെപ്പ് ഓക്സിഡേഷൻ റിഡക്ഷൻ സെപ്പറേറ്റ് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്ത് എഴുതുക അല്ലേ MnO4- എന്ന് പറഞ്ഞ ആള് MnO2 ആകുന്നു നോക്കൂ നമ്മൾ ഈ പറഞ്ഞാൽ കളർ ചോക്ക് ഉണ്ട് നിങ്ങൾ പെൻസിലും ഉണ്ട് അല്ലേ ചാർജ് എഴുതുമ്പോൾ ചേഞ്ച് ചെയ്ത എലമെൻറ്റുകളുടെ ചാർജ് മാത്രമേ എഴുതേണ്ട ആവശ്യമുള്ളൂ +4, +7, +4 ആയി മാറി ചാർജ് കുറഞ്ഞു സോ ഇത് റിഡക്ഷൻ ഹാഫ് റിയാക്ഷൻ ആണല്ലേ ഇത് റിഡക്ഷൻ ഹാഫ് റിയാക്ഷൻ ആണ് ഇനി BrO- അല്ലേ BrO- എന്ന് പറഞ്ഞാൽ എന്തായി മാറി BrO- എന്ന് പറഞ്ഞാൽ മാറിയത് BrO3- ആയിട്ട് മാറി BrO3- ചാർജ് എഴുതുമ്പോൾ മൈനസ് ഇവിടെയുണ്ട് ഇത് ബ്രോമിൻ +5 ചാർജ് കൂടി അല്ലേ -1, +5 ആയി മാറി നോക്കൂ സെക്കൻഡ് സ്റ്റെപ്പിലൊക്കെ ചാർജ് എഴുതുമ്പോൾ മറ്റേ ഓക്സിജൻ ഒന്നും ചാർജ് എഴുതണ്ട ചേഞ്ച് ചെയ്ത എലമെൻറ്റുകളുടെ മാത്രം ചാർജ് നമ്മൾ എഴുതിയാൽ മതി -1, +5 എന്നുമ്പോൾ ചാർജ് കൂടിയല്ലോ സോ ഇതെന്താണ് ഇതൊരു ഓക്സിഡേഷൻ ഹാഫ് റിയാക്ഷൻ ആണ് ഓക്സിഡേഷൻ ഹാഫ് റിയാക്ഷൻ ആണിത് ദെൻ നമ്മൾ സെക്കൻഡ് സ്റ്റെപ്പിലെ വളരെ പ്രധാനപ്പെട്ട കാര്യം എന്താണത് വളരെ പ്രധാനപ്പെട്ട കാര്യം സ്പ്ലിറ്റ് ചെയ്തതിന് ശേഷം ചാർജ് ചേഞ്ച് ചെയ്ത എലമെൻറ്റുകൾ മാത്രം നമ്മൾ ബാലൻസ് ചെയ്യുക അല്ലേ സോ നമുക്ക് നോക്കാം മാംഗനീസ് ചാർജ് ചേഞ്ച് ചെയ്തിട്ടുണ്ട് ഇവിടെ ഒരു മാംഗനീസ് ഇവിടെ ഒരു മാംഗനീസ് സോ അത് ബാലൻസ്ഡ് ആണ് ബ്രോമിനും ചാർജ് ചേഞ്ച് ചെയ്തു അല്ലേ -1, +5 ആയി പക്ഷെ അത് ഇവിടെ ഒരു ബ്രോമിനേ ഉള്ളൂ ഇവിടെ ഒരു ബ്രോമിനേ ഉള്ളൂ സോ രണ്ടുപേരും ബാലൻസ്ഡ് ആണ് മാംഗനീസ് ഇവിടെ ബാലൻസ്ഡ് ആണ് ബ്രോമിൻ ഇവിടെയും ബാലൻസ്ഡ് ആണ് സോ നമ്മൾ അവർ ഓൾറെഡി ബാലൻസ്ഡ് ആയതുകൊണ്ട് പിന്നെ ബാലൻസ് ചെയ്യേണ്ട ആവശ്യമില്ല മൂന്നാമത്തെ സ്റ്റെപ്പിലേക്ക് കടക്കുകയാണ് ഓക്കെ തേർഡ് സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഇലക്ട്രോൺ കൃത്യമായിട്ട് എഴുതലാണ് അല്ലേ അപ്പോൾ MnO4- എന്തായിട്ട് മാറി അത് MnO2 ആയിട്ട് മാറി അത് റിഡക്ഷൻ ആയതുകൊണ്ട് തന്നെ റിയാക്റ്റൻ സൈഡിലാണ് ഇലക്ട്രോൺ എഴുതേണ്ടത് അല്ലേ റിഡക്ഷനിൽ റിയാക്റ്റൻ സൈഡിൽ എഴുതണം എത്ര ഇലക്ട്രോൺ എഴുതണം നമുക്ക് നോക്കാം +7, +7, +4 ആയി അല്ലേ അപ്പോൾ മൂന്ന് ഇലക്ട്രോണല്ലേ സ്വീകരിച്ചത് +7, +4 ആവാൻ മൂന്ന് ഇലക്ട്രോൺ സോ 3 മൂന്ന് നമ്പറിൻ്റെ വ്യത്യാസം ഉണ്ടല്ലേ സോ +7, +4 മൂന്ന് ഇലക്ട്രോൺ സ്വീകരിക്കുമ്പോൾ അങ്ങനെ മാറിയിട്ടുണ്ടാവും ഓക്കെ യെസ് ദെൻ നമ്മൾ അടുത്തത് ഗംഭീര വെറൈറ്റി ആണെന്ന് ഞാൻ പറയും BrO- ശ്രദ്ധിച്ചോളൂ അയാളെ BrO- എന്ന് പറഞ്ഞത് BrO3- ആയി മാറി ഓക്സിഡേഷൻ ആയതുകൊണ്ട് തന്നെ എവിടെ ഇലക്ട്രോൺ എഴുതണ്ടേ പ്രൊഡക്സിയിൽ ഇലക്ട്രോൺ എഴുതണം എത്ര ഇലക്ട്രോൺ എഴുതുന്നത് കണ്ടുപിടിക്കാം ബ്രോമിൻ -1 ആണ് അത് +5 ആയി മാറി ശ്രദ്ധിച്ചോ -1, +5 ആയി എത്ര ഇലക്ട്രോൺസാണ് വിട്ടുകൊടുത്തുണ്ടാവുക -1, +5 എത്ര നമ്പറിൻ്റെ വ്യത്യാസം -1, 0 ആവാൻ ഒരു ഇലക്ട്രോൺ വിട്ടുകൊടുത്തിട്ടുണ്ടാവും ആ 0, +5 ആവാൻ 5 ഇലക്ട്രോൺ ടോട്ടലി 6 ഇലക്ട്രോൺ 6 ഇലക്ട്രോൺ നന്നായി നോക്കി മനസ്സിലാക്കൂ മുമ്പ് എക്സാമിന് വന്നപ്പോൾ കുട്ടികൾ തെറ്റിച്ചതാണത് -1, +5 ആവാൻ 6 ഇലക്ട്രോൺ വിട്ടുകൊടുക്കണം
മൈനസ് ഒന്ന് ആദ്യം പൂജ്യമായി മാറാൻ ഒരു ലിറ്റർ വിട്ട് കൊടുത്തിട്ടുണ്ടാവും. പൂജ്യം പിന്നെ പ്ലസ് ഫൈവ് ആണ്. അപ്പോൾ ഒരു അഞ്ച് പ്ലസ് ഒന്ന് ആറ് ഡിജിറ്റിൻ്റെ വ്യത്യാസം ഒന്നൊന്ന് സിമ്പിളി പറയാം നമുക്ക്. അപ്പോൾ മൈനസ് വൺ പ്ലസ് ഫൈവ് ആവാൻ ആറ് ഇലക്ട്രോൺ, തെറ്റിക്കരുത്, ആറ് ഇലക്ട്രോൺ. സീറോ പ്ലസ് ഫൈവ് ആവാൻ അഞ്ച് ഇലക്ട്രോൺ ആണ് അല്ലേ. മൈനസ് ഉണ്ടെങ്കിൽ നിന്നാണ് തുടങ്ങണം നമ്മൾ. സോ ആറ് ഇലക്ട്രോൺ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. ദൻ നാലാമത്തെ സ്റ്റെപ്പിനേക്ക് സിമ്പിളാണ്, നമുക്ക് നമ്മുടെ കളർ ചോക്കിന് ആവശ്യമില്ല, പെൻസിൽ ആവശ്യമില്ല. ദെൻ നാലാമത്തെ സ്റ്റെപ്പിൽ നമ്മൾ എന്ത് ചെയ്യും? ഓക്സിജൻ ബാലൻസ് ചെയ്യണം അല്ലേ. എവിടെ ഓ കുറവ് അവിടെ എത്ര എച്ച് ടു എഴുത. ഇതിൽ നോക്കൂ, ഇവിടെ നാല് ഓക്സിജൻ, ഇവിടെ രണ്ട് ഓക്സിജൻ, രണ്ട് ഓടെ കുറവ് കൂടിയുണ്ട്, ഇവിടെ രണ്ട് എച്ച് ടു എഴുത്. അതേപോലെ ഇവിടെ നോക്കൂ, ഇവിടെ മൂന്ന് ഓക്സിജൻ, ഇവിടെ ഓക്സിജൻ ഇല്ല, അപ്പോൾ ഇവിടെ മൂന്ന് എച്ച് ടു എഴുതണം. ഓ കുറവുള്ള എല്ലാ സ്ഥലത്തും അത്രയും എച്ച് ടു എഴുതുക. അപ്പോൾ എം എൻ ഒ ഫോർ മൈനസ്, എം എൻ ഒ ഫോർ മൈനസ് പ്ലസ്, ത്രീ ഇലക്ട്രോൺസ് ക്യാൻ ഗിവ് എം എൻ ഒ ടു പ്ലസ്. നോക്കൂ, ഇവിടെ നാല് ഇലക്ട്രോൺ, ഇവിടെ രണ്ട് ഇലക്ട്രോൺ ഉള്ളൂ, സോറി ഇവിടെ നാല് ഓക്സിജൻ, ഇവിടെ രണ്ട് ഓക്സിജൻ ഉള്ളൂ, രണ്ട് ഓക്സിജൻ്റെ കുറവ് കൂടി ഉണ്ട്, അപ്പോൾ രണ്ട് രണ്ട് എച്ച് ടു ഒ നമ്മൾ എഴുതി. ഇനി രണ്ടാമത്തെ ഇവിടെയും നമ്മൾ ഓക്സിജൻ ബാലൻസ് ചെയ്യണം അല്ലേ. എന്താണ് അവിടുത്തെ പ്രശ്നം? ബി ആർ മൈനസ് എന്തായി മാറുന്നു? ബി ആർ ഒ ത്രീ മൈനസ് പ്ലസ് സിക്സ് ഇലക്ട്രോൺ. നോക്കി, ഇവിടെ മൂന്ന് ഓണ്ട്, ഇവിടെ ഒറ്റ ഓക്സിജൻ പോലും ഇല്ല, ഇപ്പോൾ എന്ത് എഴുതണം? മൂന്ന് എച്ച് ടു ഇവിടെ എഴുതണം. അപ്പം നാലാമത്തെ സ്റ്റെപ്പ് കഴിഞ്ഞു കേട്ടോ. ഓക്സിജൻ ബാലൻസ് ചെയ്തു, ഇവിടെ നാല് ഓക്സിജൻ, ഇവിടെ നാലെണ്ണായുണ്ട്, ഇവിടെ മൂന്ന് ഓക്സിജൻ, ഇവിടെ മൂന്നായുണ്ട്. ഓ കുറവുള്ള സ്ഥലത്ത് എച്ച് ടു ഇട്ട് ബാലൻസ് ചെയ്തു. ഇനി അഞ്ചാമത്തെ സ്റ്റെപ്പിൽ എന്താ ചെയ്യണ്ടേ? അഞ്ചാം സ്റ്റെപ്പിൽ നമ്മൾ എച്ച് ബാലൻസ് ചെയ്യണം. അതിന് മീഡിയം എന്താ നോക്കണം? നോക്കുമ്പോൾ ഇത് ബേസിക് മീഡിയം ആണ്, കുറച്ച് പണിയുണ്ടല്ലോ ബേസിക് മീഡിയത്തിൽ. ബേസിക് മീഡിയത്തിൽ എങ്ങനെ എച്ച് ബാലൻസ് ചെയ്യുക? എച്ച് കുറവുള്ളിടത്ത് അത്രയും എച്ച് ടു എഴുതുക, ബട്ട് ഓപ്പോസിറ്റ് പോയിട്ട് അത്രയും ഓച്ച് മനസ്സ് ചെയ്ത്. കുറച്ചധികം പണിയുണ്ട് നമുക്ക് ചെയ്യാം. നോക്കൂ, ഇവിടെ നാല് എച്ച് ഉണ്ട്, ഇവിടെ എച്ച് ഇല്ല. അപ്പോൾ ബേസിക് മീഡിയം അവിടെ എന്ത് ചെയ്യണം? നോക്കൂ, ഇവിടെ നാല് എച്ച്, ഇവിടെ എച്ച് ഇല്ല. അപ്പോൾ എച്ച് കുറവുള്ളിടത്ത് അത്രയും എച്ച് ടു എഴുതി, നാല് എച്ച് ടു എഴുതി, എന്നിട്ട് ഓപ്പോസിറ്റ് പോയിട്ട് അത്രയും ഒ എച്ച് മൈനസും എഴുതണം കേട്ടോ, മറന്നിട്ടില്ല. അതേ അണ്ടർലൈൻ ചെയ്തിടുക, ഒ എച്ച് മൈനസ് എന്ന് ഉറപ്പിക്കാനാണ്. നാല് ഒ എച്ച് മൈനസ് ഇതേ ഇപ്പുറത്തും എഴുതിയിട്ടുണ്ട് കേട്ടോ. യെസ്, അങ്ങനെ നമ്മൾ അതിലെ എച്ച് ബാലൻസ് ചെയ്ത് കഴിഞ്ഞു. ബാക്കിയുള്ളവർ അതേപോലെ പകർത്താൻ നോക്കൂ. ഇവിടെ നാല് എച്ച്, ഇവിടെ പൂജ്യം എച്ച്, എച്ചുകൾ ഇവിടെ ഇല്ല. എച്ച് കുറവുള്ളിടത്ത് അത്രയും എച്ച് ഇട്ട് എഴുതുക, ഓപ്പോസിറ്റ് ഇവിടെ അത്രയും ഒ എച്ച് മൈനസ്. ഇനി ഇതിലെ എച്ച് ബാലൻസ് ചെയ്യണം. ഇവിടെ ആറ് എച്ച് ഉണ്ട്, ഇവിടെ എച്ച് ഇല്ല. ഇവിടെ ആറ് എച്ച് ഉണ്ട്, ഇവിടെ എച്ച് ഇല്ലാത്തതുകൊണ്ട് ആറ് എച്ച് ടു ഇവിടെ എഴുതണം അല്ലേ. എന്നിട്ട് ഓപ്പോസിറ്റ് പോയിട്ട് ആറ് ഒച്ച് മൈനസും, ഇവിടെ ആറ് എച്ച് ടു ഒ, ഇവിടെ ആറ് ഒച്ച് മൈനസ്. ഇപ്പം എഴുതി നോക്കൂ, ത്രീ എച്ച് ടു ഒ പ്ലസ് പ്ലസ് ആട്ടോ, പ്ലസ് ബി ആർ മൈനസ് അല്ലേ, പ്ലസ് ബി ആർ മൈനസ് പ്ലസ് സിക്സ് ഒ എച്ച് മൈനസ് അല്ലേ. കാരണം നമ്മൾ അപ്പുറത്ത് ആറ് എച്ച് ടു എഴുതുമല്ലോ, അതിന് ഈക്വലായിട്ട് ഇപ്പുറത്ത് ആറ് ഒ എച്ച് മൈനസ് എഴുതണ്ട്. ബി ആർ ഒ ത്രീ മൈനസ് പ്ലസ് സിക്സ് ഇലക്ട്രോൺസ് പ്ലസ് സിക്സ് എച്ച് ടു ഒ. യെസ്, അപ്പം ഈ റിയാക്ഷനിൽ നോക്കൂ, ഇവിടെ ആറ് എച്ച് ഉണ്ട്, ഇവിടെ എച്ച് ഇല്ല, എച്ച് കുറവെടുത്ത് അത്രയും എച്ച് ടു എഴുതി, ഓപ്പോസിറ്റ് അത്രയും ഒ എച്ച് മൈനസ്. ദ ലാസ്റ്റ് സ്റ്റെപ്പിലേക്ക് കിടക്കണം. എന്താ ലാസ്റ്റ് സ്റ്റെപ്പ്? ആഡ് ചെയ്യണം. കുറച്ച് വലിയ എക്സാമ്പിൾ ആണത് അല്ലേ. ആഡ് ചെയ്യുമ്പോൾ എങ്ങനെ ആഡ് ചെയ്യുക? ഇലക്ട്രോൺ ഈക്വൽ ആക്കിയതിന് ശേഷം മാത്രമേ ആഡ് ചെയ്യാൻ പാടുള്ളൂ. സോ ഇതിൽ ആറ് ഇലക്ട്രോൺ ഉണ്ട്, ഇവിടെ ആകെ മൂന്ന് ഇലക്ട്രോണേ ഉള്ളൂ. അപ്പോൾ ആ റിയാക്ഷൻ മൊത്തം നിങ്ങൾ ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം, അത്രേ ഉള്ളൂ. ഇതിനെ മൊത്തം നിങ്ങൾ ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക, എന്നിട്ട് ആഡ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതിനെ മൊത്തം ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തതിന് ശേഷം ആഡ് ചെയ്യാം. അപ്പോൾ ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ആറ് ഇലക്ട്രോൺ വരും അല്ലേ, ഇവിടെ ആറാണ്. ആഡ് ചെയ്യുമ്പോൾ റിയാക്റ്റൻസിനെ മൊത്തം ഇങ്ങോട്ട് ഇറക്കിയത്, പ്രൊഡക്ട്സിനെ മൊത്തം അങ്ങോട്ട് ഇറക്കിയത്, അവസാനം നമുക്ക് ഒരേപോലത്തെ ആൾക്കാരെ ക്യാൻസൽ ചെയ്ത് കളയാം. അപ്പോൾ ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താരം മറക്കരുത്. അപ്പോൾ ഇവിടെ എയ്റ്റ് എച്ച് ടു ഒ പ്ലസ് ടു എം എൻ ഒ ഫോർ മൈനസ് പ്ലസ് ഇലക്ട്രോൺ ക്യാൻസലായി പോകണ്ടാവും കേട്ടോ. പിന്നെ ഇവിടെ എന്താ ബാക്കിയുള്ളത്? ഇവിടെ ത്രീ എച്ച് ടു ഒ പ്ലസ് ബി ആർ മൈനസ് പ്ലസ് സിക്സ് ഒ എച്ച് മൈനസ്. റിയാക്റ്റൻസൈഡ് മൊത്തം ഇറക്കി എഴുതി കഴിഞ്ഞു കേട്ടോ. ഇനി പ്രൊഡക്ട്സൈഡ് നമുക്ക് ഇറക്കി എഴുതണം. ഇവിടെ ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എയ്റ്റ് ഒ എച്ച് മൈനസ് പ്ലസ് ടു എം എൻ ഒ ടു, ടു എം എൻ ഒ ടു പ്ലസ് ഫോർ എച്ച് ടു ഒ വരും അല്ലേ. ഫോർ എച്ച് ടു ഒ പ്ലസ്, ഞാൻ ജസ്റ്റ് നടുവിലേക്ക് എഴുതുന്നുണ്ട് കേട്ടോ. ദെൻ ബി ആർ ഒ ത്രീ മൈനസ് അല്ലേ, ബി ആർ ഒ ത്രീ മൈനസ് പ്ലസ് ഇലക്ട്രോൺ ക്യാൻസലായി പോയി, സിക്സ് എച്ച് ടു ഒ. ഓക്കെ,
P side motting water a kay the end, E side motta particular kay the end. Isn't it 2 1 to multiply the Shashamana kay the end? In a proper or able and alkar cancel the galato, 8 H2O, 3 H2O, reactor cell motum, Padin and the Chitunda, what a Padin and the Chitunda, you would have a go, but a 4 H2O, or a product cell and Oku, R plus 9, 10 water under, what a Padinu water under. Cancel the water of an Uri water on a bike. You will know. Penda pinna 2MnO4 minus plus MnO4 minus every day cancel and illa. Or a chitua matro on a bike. You will know. Plus, you know, BR minus out in the BR minus out in the but R all chimeras in the Ivadoku, Ivada etochimenus in the Pochimenus cancel alo, but R all chimenus, but etochimenus. Preactant cell in the bakilato. Padanum the chitu, lower at chitu, matrambaki, patha chitu at cancelipui, BR minus, sorry, R ochimanus soda, eto ochimanus soda, cancelipot and ochimanus soda bakino. Bakalore karaka the tender, vetipotal karaka the tender. 2OH minus plus 2MnO2 plus water cancelipoidana, BRO3 minus BRO3 minus no. Correct out on the real yes, charge balance around the Mokia Mandela reactor cell 2 minus 3 minus reactor cell. They 2OH minus BRO3 minus 3 minus product cell under the perfect and perfectly balanced. So, redox reactions in the chapter of Sandy Cannon balancing in the moon examples. You do the window or request under the lady practice in them. In you reward the right examples in the Basha or a pick and then look number E Uru focus area basically let two little example level. Other than we can solve the exam level, so we can solve the exam level. Okay, so we can solve the exam level. Okay, so we can solve the exam level. Bye.